നമസ്കാരം. കാശ്മീരിനെ പകർത്തിയ ഫോട്ടോഗ്രാഫർമാർക്ക് പുലിസ്റ്റർ പുരസ്കാരം. എന്നാൽ പുരസ്കാര ജേതാക്കളെ അഭിനന്ദിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വെട്ടിലായിരിക്കുകയാണ്. കാശ്മീരിനെ ഒരു തർക്ക പ്രദേശമായി കാണുന്നവരാണ് പുരസ്കാരം ലഭിച്ചവരെന്ന് BJP. കാശ്മീരിനെ പകർത്തിയ ഫോട്ടോഗ്രാഫർമാർക്കാണ് മാധ്യമരംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളിലൊന്നായ പുലിസ്റ്റർ പുരസ്കാരം ലഭിച്ചത്. ആർട്ടിക്കിൾ 370 കേന്ദ്രം റദ്ദാക്കിയതിനു ശേഷമുള്ള കാശ്മീരിനെ പകർത്തിയ അസോസിയേറ്റ് പ്രസിൻ്റെ 3 ഫോട്ടോഗ്രാഫർമാർക്കായിരുന്നു പുരസ്കാരം. മുക്തർ ഖാൻ, ചാനി ആനന്ദ്, ദർയാസിൻ എന്നിവരാണ് ആ ഫോട്ടോഗ്രാഫർമാർ. ഇവർക്ക് ഫീച്ചർ ഫോട്ടോഗ്രാഫി വിഭാഗത്തിലാണ് പുരസ്കാരം ലഭിച്ചത്. എന്നാൽ പുരസ്കാര ജേതാക്കളെ അഭിനന്ദിച്ച് വിവാദത്തിലായിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. രാഹുൽ ജേതാക്കളെ അഭിനന്ദിച്ച് ട്വിറ്ററിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്തു. ജമ്മു കാശ്മീരിലെ ജീവിതങ്ങളുടെ ശക്തമായ ചിത്രങ്ങൾക്ക് പുലിസ്റ്റർ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ ഫോട്ടോ ജേർണലിസ്റ്റുകളായ ദർ യാസിൻ, മുക്തർ ഖാൻ, ചാനി ആനന്ദ് എന്നിവർക്ക് അഭിനന്ദനങ്ങൾ. നിങ്ങൾ ഞങ്ങളെ എല്ലാവരെയും അഭിമാനിതരാക്കിയിരിക്കുന്നു. എന്നാൽ ഇതിനു പിന്നാലെ BJP രംഗത്തെത്തുകയായിരുന്നു. BJP നേതാവ് സാംപിത് പത്രയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ രംഗത്തു വന്നിരിക്കുന്നത്. കാശ്മീരിനെ ഒരു തർക്ക പ്രദേശമായി കാണുന്നവരാണ് പുരസ്കാരം ലഭിച്ചവർ എന്നാണ് സാംപിത് പത്ര ആരോപിക്കുന്നത്. സോണിയാഗാന്ധി ഇതിന് ഉത്തരം പറയുമോ? കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്കൊപ്പമാണോ സോണിയാഗാന്ധിയും കോൺഗ്രസും നിൽക്കുന്നത്? കാശ്മീരിനെ ഒരു തർക്ക പ്രദേശമായി ചിത്രീകരിച്ചതിന് അവാർഡ് കിട്ടിയ ആളുകളെ രാഹുൽ ഗാന്ധി അഭിനന്ദിച്ചിരിക്കുന്നു. ആൻറ്റി നാഷണൽ രാഹുൽ ഗാന്ധി എന്ന ഹാഷ്ടാഗിനൊപ്പമാണ് പാത്രയുടെ ട്വീറ്റ്. ദർയാസിൻ്റെ ഒരു ചിത്രവും പാത്ര ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണോ എന്ന് രാഹുൽ ഗാന്ധി പറയണമെന്നും പാത്ര ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം BJP IT സെൽ തലവൻ അമിത് മാളവിയയും രാഹുൽ ഗാന്ധിക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് കാശ്മീരിൻ്റെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കലാണോ എന്നും കാശ്മീരിനെ ഒരു തർക്ക പ്രദേശമായാണോ രാഹുൽ ഗാന്ധി കാണുന്നതെന്നും വ്യക്തമാക്കണമെന്നും അമിത് മാളവിയ ട്വീറ്റ് ചെയ്തു. എന്തായാലും പുരസ്കാര ജേതാക്കളെ അഭിനന്ദിച്ചതോടെ വെട്ടിലായിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.